സോളാർ കേസിൽ സരിതയും ശ്രീധരൻ നായരും മുഖ്യമന്ത്രിയെ കണ്ടാൽ എന്താണ് തെറ്റെന്ന് ഹൈക്കോടതി. സരിതയും ഒത്തു മുഖ്യമന്ത്രിയെ കണ്ടിരുന്നെന്നും അദ്ദേഹം പറഞ്ഞിട്ടാണ് സോളാർ പദ്ധതിയിൽ പണം മുടക്കിയതെന്നും ശ്രീധരൻ നായർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ശ്രീധരൻ നായരുടെ സത്യവാങ്മൂലം പരിഗണിക്കരുതെന്ന് ആവശ്യപ്പെട്ട് സർക്കാരും ഹർജി നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ CCTV ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലായിരുന്നു ശ്രീധരൻ നായരുടെ സത്യവാങ്മൂലം. താൻ 2012 ജൂലൈയിൽ മുഖ്യമന്ത്രിയെ ഓഫീസിലെത്തി കണ്ടിരുന്നു. സരിതയും ഒപ്പമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഉറപ്പിലാണ് ടീം സോളാറിൽ പണം നിക്ഷേപിച്ചത്. എന്നാൽ പോലീസ് ഇപ്പോൾ കള്ളക്കഥകൾ മെനയുകയും വ്യാജരേഖകൾ ഉണ്ടാക്കുകയുമാണ്. തന്റെ രഹസ്യമൊഴിയാണ് യഥാർത്ഥ മൊഴി, മറ്റൊരു മൊഴിയും നൽകിയിട്ടില്ല. ശ്രീധരൻ നായരുടെ സത്യവാങ്മൂലത്തിന്റെ സാധുതയെ ചോദ്യം ചെയ്താണ് സർക്കാർ മറ്റൊരു ഹർജി സമർപ്പിച്ചത്. ശ്രീധരൻ നായരുടെ സത്യവാങ്മൂലം പരിഗണിക്കരുത്, CCTV ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണമെന്ന ജോയി കൈതാരത്തിന്റെ പൊതുതാൽപര്യ ഹർജിയുടെ സാധുത ഉറപ്പുവരുത്തിയിട്ട് വേണം സത്യവാങ്മൂലം പരിഗണിക്കാനെന്നായിരുന്നു അഡ്വക്കേറ്റ് ജനറലിന്റെ ആവശ്യം. ഈ വാദത്തിനിടെയാണ് സരിതയും ശ്രീധരൻ നായരും മുഖ്യമന്ത്രിയെ കണ്ടതിൽ എന്താണ് തെറ്റെന്ന് ഹൈക്കോടതി ചോദിച്ചത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതുകൊണ്ട് എന്താണ് ഗുണം? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ശ്രീധരൻ നായർ പണം മുടക്കിയെന്നതിന് എന്താണ് തെളിവ്? അങ്ങനെയൊന്നുണ്ടെങ്കിൽ രേഖകൾ ഹാജരാക്കട്ടെ. ശ്രീധരൻ നായർക്കില്ലാത്ത ആവശ്യം ഹർജിക്കാരന് എന്തുകൊണ്ടാണെന്നും സിംഗിൾ ബെഞ്ച് ചോദിച്ചു. ജഡ്ജിമാരുടെ പരിഗണനാ വിഷയങ്ങൾ മാറ്റിയതിനു ശേഷം ആദ്യമായിട്ടായിരുന്നു സോളാർ കേസ് ഹൈക്കോടതി പരിഗണിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി. ശ്രീധരൻ നായർ സരിതയുമായി വന്ന് കണ്ടിട്ടില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആവർത്തിച്ചു. ശ്രീധരൻ നായർ ആരെയെങ്കിലും കൂട്ടി കാണാൻ വന്നിരുന്നെങ്കിൽ അത് ഓർത്തിരുന്നരെയെന്നും ഉമ്മൻചാണ്ടി ദില്ലിയിൽ പറഞ്ഞു. അദ്ദേഹം തന്നെ 3 പ്രാവശ്യം വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നെ കണ്ടിട്ടില്ല, അത് ഈ സരിതയുമായി ഇദ്ദേഹം വന്ന് കണ്ടിട്ടില്ല. കാരണം അത് കണ്ടാൽ അന്നേരെ മനസ്സിലാവില്ല. കാരണം ഇദ്ദേഹത്തിന് എന്നെ പരിചയമുള്ളയാളാണ്, ഒരു സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിൽ എന്നെ വന്ന് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരാൾ വ്യത്യസ്തമായ ഒരു പരിചയമില്ലാത്ത ഒരാളുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ചോദിക്കത്തില്ലേ? ഈ വിഷയത്തിൽ മന്ത്രി കെ ബാബു, CPIയുടെ മുതിർന്ന നേതാവ് ശ്രീ കാനം രാജേന്ദ്രൻ എന്നിവർ പ്രതികരിക്കുന്നു. ശ്രീ കെ ബാബു, ശ്രീധരൻ നായരുടെ രഹസ്യമൊഴിയെ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ? അല്ല, ശ്രീധരൻ നായരുടെ രഹസ്യമൊഴിയെ ഞങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? ശ്രീധരൻ നായർ കൊടുത്ത കേസ് പത്തനംതിട്ട കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കേസ് നടക്കട്ടെ. അതിനെന്താ ഭയപ്പെടുന്നു എന്ന് പറയണത് എന്തിനാ? ഇതിനകത്ത് ഗവൺമെന്റിനെ ഒളിച്ചു വെക്കാനൊന്നുമില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ. എന്ന് മാത്രമല്ല, ഇതിനകത്ത് എത്രയോ ദുരൂഹമായിട്ടാണ് ഈ കാര്യങ്ങൾ വരുന്നത്. കാരണം ശ്രീധരൻ നായർ ഇപ്പം പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ടാണ് ഈ പൈസ കൊടുത്തതെന്നാണ്. മുഖ്യമന്ത്രിയെ കാണുന്നതെന്നാ 9 ജൂലൈ 2013. എന്നാൽ 15/6/2013 തന്നെ ഇവർ സരിതാ നായരും ബിജു രാധാകൃഷ്ണൻ തമ്മിൽ കരാറുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതിനുശേഷം 30/6/2013 3 ചെക്ക് ശ്രീധരൻ നായർ കൊടുത്തിട്ടില്ലേ? ആ ചെക്ക് ക്യാഷ് ചെയ്തല്ലേ? പിന്നെ എങ്ങനെ മുഖ്യമന്ത്രിയെ 9 ജൂലൈ കണ്ടപ്പോഴാണ് ഇതെല്ലാം കൊടുത്തത് എന്ന് പറയുന്നത്? ശ്രീ ബാബു, അതിലേക്ക് വരാം. ഞാൻ ഈ ശ്രീധരൻ നായരുടെ മൊഴി ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം, ശ്രീധരൻ നായർ ഇപ്പോഴും ഹൈക്കോടതിയിലും പറയുന്നു, മജിസ്ട്രേറ്റിന് മുന്നിൽ ഞാൻ കൊടുത്ത രഹസ്യമൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു, പോലീസ് കൊടുക്കുന്നത് കള്ളമൊഴിയാണ്. അങ്ങനെ ഒരേ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു ശ്രീധരൻ നായരെങ്കിൽ, മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുത്ത മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു ശ്രീധരൻ നായരെങ്കിൽ, എന്തിന് ശ്രീധരൻ നായരുടേതല്ലാത്ത ഒരു മൊഴി പോലീസ് ഹൈക്കോടതിയിൽ കൊടുക്കണം? അല്ല, ശ്രീധരൻ നായരുടെ അല്ലാന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഇതിനകത്ത് ഇപ്പോൾ TP ചന്ദ്രശേഖരൻ കൊലക്കേസ്, ആ കേസിലും ആ കേസിലെ പ്രതികൾ പോലീസിന് മുമ്പിൽ കൊടുത്ത മൊഴി പിന്നീട് മാറ്റിയിട്ടുണ്ട്. ഏത് ക്രിമിനൽ കേസിലും പോലീസ് അറസ്റ്റ് ചെയ്ത് തെളിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ സമ്മതിക്കും, പിന്നീട് കോടതിയിൽ വരുമ്പോൾ അത് നിഷേധിക്കും. ഇപ്പം ഈ കേസിലും അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടായെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ശ്രീധരൻ നായർ ആദ്യം കൊടുത്ത കേസിലൊന്നും മുഖ്യമന്ത്രി പ്രതിയല്ലല്ലോ, മുഖ്യമന്ത്രി പ്രതിയാണെന്ന് ആരോപിച്ചിട്ടില്ലല്ലോ. പിന്നെ ശ്രീധരൻ മുഖ്യമന്ത്രി പ്രതിയാണെന്ന് ഇപ്പോഴും ശ്രീധരൻ നായർ ആരോപിക്കുന്നില്ല, അവിടെയാണ് കാര്യം. ശ്രീ ബാബു, അതെ, ആദ്യം കൊടുത്ത പരാതിയിലും അദ്ദേഹം മുഖ്യമന്ത്രിയോടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനോടും എന്ന് പറഞ്ഞു. അതിലെ ഈ വ്യാകരണ പിശകൊക്കെ വിവാദമായതാണ്, പക്ഷേ അത് എഴുതി ചേർത്തതാണെന്ന് നിങ്ങൾ വാദിച്ചത് അതല്ല. ആദ്യം കൊടുത്ത ആ പരാതിയിൽ അത് ഉള്ളതാണെന്ന് കോടതി പറഞ്ഞതോടുകൂടി ആ വിവാദം അവസാനിച്ചു. പിന്നീട് കുറെ കൂടി വിശദമായ ഒരു മൊഴി പോലീസിൻ്റെ കൂടി സഹായത്തോടെ ശ്രീധരൻ നായർ മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകുന്നു. ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശ്രീധരൻ നായർ ആവർത്തിക്കുന്നു. അവിടെയാണ് അങ്ങനെ കോടതിയിലും മജിസ്ട്രേറ്റിന് മുന്നിലും ഒക്കെ കൊടുത്ത മൊഴിയിൽ ശ്രീധരൻ നായർ ഉറച്ചു നിൽക്കുകയാണ്. TP വധക്കേസിലാണെങ്കിൽ മജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴിയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് കൂറുമാറുകയായിരുന്നു സാക്ഷികൾ. ഇവിടെ മജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു ശ്രീധരൻ നായർ.
അവിടെയാണ് പോലീസ് എന്തിനാണ് ശ്രീധരൻ നായർ പറയാത്തത് കോടതിയെ അറിയിക്കുന്നു എന്ന സംശയം ഉണ്ടാവുന്നത്? അല്ല, പോലീസ് ചെയ്ത നടപടി നിയമപ്രകാരം മാത്രമായിരിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പം ശ്രീധരൻ നായരുടെ മൊഴിയെ ഗവൺമെൻറ് ഭയപ്പെടുന്ന ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ക്ലിയർ അല്ലേ ഈ കേസ്. ഒന്ന്, ഗവൺമെൻറ് ഒരു സഹായവും ചെയ്തിട്ടില്ല. ഇത്രയും ദിവസം നിങ്ങൾ മാധ്യമങ്ങളും അതുപോലെ പ്രതിപക്ഷവും എല്ലാവരും അന്വേഷിച്ച് നടന്നിട്ടും ഒരു മുഖ്യമന്ത്രിക്കെതിരായോ ഗവൺമെൻറ്റിനെതിരായോ എന്തെങ്കിലും ഒരു കണിക തെളിവ് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഹലോ കേൾക്കാം. അതുപോലെ ശ്രീധരൻ നായർ ഈ മുഖ്യമന്ത്രിയെ കണ്ടു, ഇവരെ ഉറപ്പ് കൊടുത്തു, മുഖ്യമന്ത്രി പറഞ്ഞു നിക്ഷേപിക്കണം, പണം നിക്ഷേപിക്കണം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതിനു മുമ്പേ തന്നെ ഇവർ തമ്മിൽ ധാരണ ഉണ്ടായില്ലേ? അതിനു മുമ്പ് തന്നെ ചെക്ക് കൊടുത്തില്ലേ? രണ്ട് ചെക്ക് അതിനു മുമ്പ് തന്നെ ക്യാഷ് ചെയ്തില്ലേ? പിന്നെ എന്തിനാ മുഖ്യമന്ത്രിയെ കളക്ട് ചെയ്തുകൊണ്ട് ഈ കേസ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഗവൺമെൻറ്റിന് ഇതിനകത്ത് ആരെയും ഭയപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. ശ്രീ കാനം രാജേന്ദ്രൻ, ഇന്ന് കോടതി തന്നെ ചോദിച്ചു സരിതയോടൊപ്പം ശ്രീധരൻ നായർ മുഖ്യമന്ത്രിയെ കണ്ടാൽ എന്താണ് കുഴപ്പമെന്ന്. ഒരു കുഴപ്പവുമില്ല, മുഖ്യമന്ത്രി അത് സമ്മതിക്കുമെങ്കിൽ. ഇന്നും മുഖ്യമന്ത്രി പറയുന്നു സരിതയോടൊപ്പം ശ്രീധരൻ നായർ എന്നെ വന്ന് കണ്ടിട്ടില്ല, എന്നെ ശ്രീധരൻ നായർക്കറിയാം, എനിക്ക് ശ്രീധരൻ നായരെ കണ്ടാലും അറിയാം, അപ്പോൾ പരിചയമില്ലാത്ത ആരെങ്കിലും ശ്രീധരൻ നായർക്കൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരിച്ചറിഞ്ഞേനെ. എന്തുകൊണ്ടാണ് സരിതയോടൊപ്പം ഇനി ശ്രീധരൻ നായർ വന്ന് മുഖ്യമന്ത്രിയെ കണ്ടാൽ അതിൽ തെറ്റുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നത്? അത് കോടതി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? കോടതിയുടെ ചോദ്യം ഈ കേസ് ആദ്യം പരിഗണിക്കുന്ന ഒരു ബെഞ്ചിലെ ജഡ്ജിയുടെ നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. ശ്രീധരൻ നായരും സരിതയും കൂടെ മുഖ്യമന്ത്രിയെ കണ്ടാൽ എന്താ കുഴപ്പം? പക്ഷെ മുഖ്യമന്ത്രി അങ്ങനെ കണ്ടു എന്ന് അംഗീകരിക്കുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പം ശ്രീ ബാബു ഇവിടെ പറയുന്നത് എന്താണ്? കേസിലെ പ്രതിയാണെന്ന് തോന്നും ശ്രീധരൻ നായർ. പോലീസിന് കൊടുത്ത മൊഴി മാറ്റുന്ന അനുഭവങ്ങളുണ്ട്. ഇത് കേസിലെ പ്രതിയല്ല ശ്രീ ബാബു, ഇത് വാദിയാണ്. അദ്ദേഹം ഒരു കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ വ്യാകരണ പിശകിനെ കുറിച്ചാണ് നമ്മുടെ ചാനലുകളിൽ ചർച്ച നടന്നത്. അവസാനം അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അനുമതിയോടുകൂടി പത്തനംതിട്ട CJM കോടതിയുടെ അനുവാദത്തോടുകൂടി 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ 164 സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് എന്നതിനെക്കുറിച്ച് കുറച്ച് ചർച്ച നടന്നു. അവസാനം അവിടുത്തെ ജഡ്ജി പറഞ്ഞു 164 സ്റ്റേറ്റ്മെൻറ്റ് പരസ്യപ്പെടുത്തുന്നില്ല. എന്നാൽ 164 സ്റ്റേറ്റ്മെൻറ്റ് പോലീസിൻ്റെ കയ്യിലുണ്ട്. ആ 164 സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിരുന്നു എന്ന് ശ്രീധരൻ നായർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇന്ന് പറഞ്ഞത്. ജഡ്ജി എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു. സാധാരണഗതിയിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുഖ്യമന്ത്രി ഇന്ന് ആ പരാമർശം വന്നതിന് ശേഷം പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു ഇദ്ദേഹത്തെ ഞാൻ 3 തവണയോ മറ്റോ കണ്ടിട്ടുണ്ട്, കൂടെ ആരുമില്ലായിരുന്നു. മുഖ്യമന്ത്രി സരിതയോടൊപ്പം ശ്രീധരൻ നായർ തന്നെ സന്ദർശിച്ചു എന്ന കാര്യം നിഷേധിക്കുകയാണ്. അവിടെയാണ് CCTV ദൃശ്യങ്ങളുടെ പ്രസക്തി വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ശ്രീധരൻ നായരും സരിതയും കയറിപ്പോയിട്ടുണ്ടോ, അവിടെ എത്തിയിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിക്കണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ വേണം. കാരണം കോടതി അതും ചോദിച്ചു, CCTV ദൃശ്യങ്ങൾ വീണ്ടെടുത്തത് കൊണ്ട് എന്തു പ്രയോജനമെന്ന്. അതും നിഷ്കളങ്കമായ ഒരു ചോദ്യമായിട്ടേ കാണുന്നുള്ളൂ. അല്ല, CCTV ദൃശ്യങ്ങൾ വീണ്ടെടുത്തത് കൊണ്ട് എന്തു പ്രയോജനം എന്ന് കോടതി ചോദിക്കുന്നത് െ സംബന്ധിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ ഈ കേസിൽ പരിഗണനാ വിഷയമായിട്ടുള്ളത്. എന്തുകൊണ്ട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം? CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ഞാൻ ഉമ്മൻചാണ്ടിയെ കണ്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിഷേധിച്ചാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ല. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാനവിടെ പോകുന്നു. ഇതൊരു കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ കേസിലെ പരാതിക്കാരൻ ഞാൻ മുഖ്യമന്ത്രിയെ സരിതയോടൊപ്പം പോയി എന്ന് പറയുന്നു. എന്നുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഇമെയിൽ സരിത മുഖ്യമന്ത്രിയുടെ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സരിതയല്ലല്ലോ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുന്നത്. ആ ഇമെയിൽ അനുസരിച്ച് അവിടെ എത്തി അദ്ദേഹത്തെ കണ്ടു എന്നിപ്പോൾ സമ്മതിക്കുന്നു. കൂടെ സരിത ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു?
അതിനെന്താ മാർഗം? സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു എങ്കിൽ മാത്രമേ കഴിയൂ. സി സി ടി വി ദൃശ്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു? എൻ്റെ വെബ് ക്യാമറയിൽ റെക്കോർഡിംഗ് ഇല്ല, അത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ശരി, അദ്ദേഹത്തിൻ്റെ വെബ് ക്യാമറയിൽ റെക്കോർഡിംഗ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് കണ്ടോൺമെൻറ്റിൻ്റെ ഗേറ്റ് കടക്കുന്നത് മുതൽ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്നത് വരെ 9 ക്യാമറകളുണ്ട്. ആകെ സെക്രട്ടേറിയറ്റിൽ 24 or 25 ക്യാമറകളുണ്ട്. 24 ക്യാമറകളുള്ളതിൽ 9 ക്യാമറയുണ്ട്. ആ ക്യാമറയിൽ എവിടെയെങ്കിലും ഇങ്ങനെ വരാതെ ഒരു ഡ്രാക്കുള വന്ന് പോകുന്നത് പോലെ പോകാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇല്ലല്ലോ. അതിനാണല്ലോ അത് കണ്ടെത്താനാവില്ല എന്ന് ചില വിദഗ്ധർ അറിയിച്ചതും അന്വേഷണ സംഘം കൊടുത്ത അഫിഡവിറ്റ് അനുസരിച്ചാണെങ്കിൽ ഇപ്പോഴും അന്വേഷണം നടക്കുന്നതും. അന്വേഷണ സംഘം കൊടുത്ത അഫിഡവിറ്റിൽ അവർ പറയുന്നത്, എ ഡി ജി പി കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത്, ബിജു രാധാകൃഷ്ണൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് എടുത്ത് അത് സൈബർ ഫോറൻസിക്കിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാക്കി എന്നാണ്. എന്നാൽ സെക്രട്ടേറിയറ്റിലെ സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് എടുത്താൽ അത് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ 14 ദിവസത്തിനപ്പുറം ഇമേജസ് കിട്ടുകയില്ല എന്നാണ് ഈ ആളുകൾ ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിൽ ജോയി കൈതാരം സമർപ്പിച്ച ഹർജിയിൽ സ്പെസിഫിക് ആയിട്ടുള്ള ശാസ്ത്രീയ നിഗമനങ്ങളടങ്ങുന്ന ഔദ്യോഗിക ജേണലുകൾ ഇതിനോടൊപ്പം എക്സിബിറ്റായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, എത്ര നഷ്ടപ്പെട്ടു പോയാലും ഈ ഹാർഡ് ഡിസ്കിൽ നിന്ന് ഇമേജസ് റിട്രീവ് ചെയ്യാനുള്ള ടെക്നോളജി ലോകത്തിലുണ്ട്. പഴയ ലോകമല്ല, ലോകം വളരെ ചെറിയ ലോകമാണെന്ന്. അത് നമുക്ക് ഈ കാര്യങ്ങൾ ടെക്നോളജിയൊക്കെ മനസ്സിലാക്കാനുള്ള സൗകര്യങ്ങൾ ധാരാളമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി പറയുന്നത് ശരി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ സി സി ടി വി ക്യാമറ ദൃശ്യങ്ങൾ റിട്രീവ് ചെയ്ത് ഇമേജസ് റിട്രീവ് ചെയ്ത് പരിശോധിച്ചുകൂടാ? ശ്രീ കെ ബാബു, ഇവിടെയാണ് ഒരു സംശയം ഉണ്ടാകുന്നത്. നേതൃത്വത്തിൽ കാരണം ഈ സർക്കാർ വളരെ സുതാര്യമായി തന്നെ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പരിശോധിക്കാൻ ഒരു വിദഗ്ധ സംഘത്തെ നിയോഗിക്കുന്നു, രണ്ടുപേരെ സർക്കാർ നിയോഗിക്കും, ഒരാളെ പ്രതിപക്ഷം നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞു, പ്രതിപക്ഷം അതിന് പിന്മാറി. എങ്കിലും ഒരു പ്രതിപക്ഷം നിർദ്ദേശിക്കുന്ന ആളെ കൂടി ഉൾപ്പെടുത്താനുള്ള സുതാര്യതയും വിശാല മനസ്കതയും കാണിച്ച സർക്കാരാണ്. അതേ സർക്കാർ ഈ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കണമെന്ന ഒരു പൊതു താല്പര്യ ഹർജിയിൽ, ഒരാൾ കൊടുത്ത ഹർജിയിൽ മറ്റൊരു ഹർജി കൊടുക്കുന്നു. ഈ പരാതിക്കാരൻ എന്താണ് ലോക്കസ് സ്റ്റാൻഡി? ഈ പരാതിക്കാരനെതിരെന്താണ് കാര്യം? എന്തുകൊണ്ടാണ് ഈ പരാതി, എന്തുകൊണ്ട് ശ്രീധരൻ നായരുടെ ഈ കേസിലുള്ള അഫിഡവിറ്റ് അംഗീകരിക്കരുത്? ഇതാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി കൊടുക്കുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്ന് ജനങ്ങളോട് പറഞ്ഞ ഒരു സർക്കാരാണ്. അവിടെയാണ് സംശയം. സർക്കാർ എന്തിനാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളെ പേടിക്കുന്നത്? അതുമായിട്ടൊരാൾ കോടതിയിൽ പോയാൽ അത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്തിനാണ്? സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണല്ലോ പ്രതിപക്ഷത്തിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ് കത്ത് കൊടുത്തത്. ഇവിടെ അന്ന് സഹകരിച്ചില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇവിടെ അറ്റ്ലീസ്റ്റ് സി സി ടി വി ദൃശ്യം പരിശോധിക്കണമെന്നെങ്കിലും പ്രതിപക്ഷത്തിൽ ആവശ്യപ്പെടാനുള്ളൊരു സൗകര്യമുണ്ടായി. കാരണം ഈ ഗവൺമെൻറ് അത്രയും സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മറ്റേതെങ്കിലും കാലഘട്ടത്തിൽ ഇതുപോലും ആവശ്യപ്പെടാൻ സാധിക്കില്ല. ഏതായാലും ഇവർ സഹകരിച്ചില്ല എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. പിന്നെ എസ് സി ജോയി കൊടുത്ത കേസ്, ഇത് ജോയി കൊടുത്ത പൊതു താല്പര്യ കേസ് ഹർജി. ജോയിക്ക് എന്താ അതിനകത്തുള്ള മൂന്നാം കക്ഷി എന്നുള്ള നിലയിൽ ജോയിക്ക് എന്താണ് അതിനകത്ത് പൊതു താല്പര്യം? ഇത് ഒരു കീഴ്ക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസ്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടപടിക്രമത്തിന് വിരുദ്ധമായി ഒരു മൂന്നാം കക്ഷി ഈ കേസിൽ കക്ഷി ചേരാൻ വരുന്നു. അദ്ദേഹം പരാതിക്കാരനല്ല, അദ്ദേഹം ഈ കേസിൽ പ്രതിയല്ല, കംപ്ലൈൻറ്റും അല്ല, അക്യൂസ്ഡും അല്ല. അങ്ങനെ ഒരാൾക്ക് ഈ കേസിൽ പ്രതി കക്ഷി ചേരാൻ നിയമപരമായിട്ട് തടസ്സമുണ്ട്. ആ നിയമപരമായ തടസ്സം മാത്രമാണ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജനറൽ ചൂണ്ടിക്കാണിച്ചത്. കാരണം ഇത് നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് പ്രസംഗിക്കുന്ന പോലെയല്ലല്ലോ കേസ്. അതിൻ്റെ നടപടിക്രമം അനുസരിച്ച്, നിയമം അനുസരിച്ച് നടക്കാൻ സാധിക്കുകയുള്ളൂ. കീഴ്ക്കോടതിയിൽ കേസ് നടക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ. ശ്രീ ബാബു, ഈ കാര്യത്തിൽ ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്ന കാര്യത്തിൽ സാധാരണ ഈ പറയുന്ന സാങ്കേതികമോ നിയമപരമായ കാര്യങ്ങൾ പരിഗണിച്ചല്ല ഒരു സമിതിയെ സർക്കാർ പ്രഖ്യാപിച്ചത്.
കാരണം ഒരു പോലീസ് അന്വേഷണം നടക്കുകയാണ്. ആ സമയത്ത് സർക്കാർ ഒരു സമിതിയെ വെച്ച് ഈ പോലീസ് അന്വേഷണത്തിൽ കണ്ടെടുക്കേണ്ട ഒരു തൊണ്ടി മുതലിനെ കുറിച്ച് അന്വേഷിക്കുമെന്ന് പ്രഖ്യാപിക്കേണ്ടതല്ല. പക്ഷേ ഒരു ജനകീയ സർക്കാർ ജനത്തിന് ആ സർക്കാരിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ദൂരീകരിക്കുന്നതിന് വേണ്ടി വളരെ ധൈര്യപൂർവ്വം ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങൾ സുതാര്യമായി പരിശോധിക്കാം. ഇതാ ഞങ്ങൾ രണ്ട് വിദഗ്ധരെ നിയോഗിക്കുന്നു, നിങ്ങളും ഒരു വിദഗ്ധനെ തരൂ, അവർ പരിശോധിച്ച് ആ റിപ്പോർട്ട് തരട്ടെ. ഇനി ഞങ്ങളുടെ വിദഗ്ധർ ഭൂരിപക്ഷം കൊണ്ട് ഏകപക്ഷീയമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വിദഗ്ധന് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താമല്ലോ. നിങ്ങൾക്ക് ഇനി ആരെയെങ്കിലും വിളിച്ച് കൂടുതൽ പരിശോധിപ്പിക്കണമെങ്കിൽ അക്കാര്യം ആ സമിതിയിൽ നിർദ്ദേശിക്കാമല്ലോ. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് ഒരു പോലീസ് അന്വേഷണം നടക്കുമ്പോഴാണ്. കാരണം അത് നിയമപരമായി ഒരു പക്ഷേ നിലനിൽക്കാത്ത ഒരു തീരുമാനമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇതേ സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട ഒരാൾ ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്താൽ അതിൻ്റെ നിയമവശങ്ങൾ ശരിയല്ലെങ്കിൽ അത് കോടതി തീരുമാനിക്കട്ടെ. സർക്കാർ തിടുക്കത്തിൽ ഈ അഫിഡവിറ്റ് സ്വീകരിക്കരുത്, ഇയാളുടെ ലോക്കൽ സ്റ്റാൻഡ് എന്താണ് എന്നൊക്കെ പറഞ്ഞൊരു ഹർജി കൊടുക്കുന്നതിലാണ് അസ്വാഭാവികത. ജോയി കൈതാരമെന്നല്ല, ആരെങ്കിലും കോടതിയെ സമീപിക്കട്ടെ. കിട്ടുന്നെങ്കിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടി അതിന് നിയമ സഹായം തേടട്ടെ, സാങ്കേതിക സഹായം തേടട്ടെ, കോടതിയുടെ ഉത്തരവ് നടപ്പാക്കട്ടെ. അങ്ങനെ വിചാരിച്ചാൽ പോരെ? അല്ല, നിയമപരമായിട്ടൊരു കേസ് നടക്കണം എന്ന് അഡ്വക്കേറ്റ് ജനറൽ ആവശ്യപ്പെട്ടാൽ അതിനെങ്ങനെ കുറ്റം പറയാൻ പറ്റും എന്ന് മാത്രമല്ല, ഇപ്പം ഇവിടെ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു കോടതി ചോദിച്ചു സി സി ടി വി പരിശോധിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. നേരത്തെ കോടതിയുടെ ചില പരാമർശങ്ങൾ വന്നപ്പോൾ അതിനെ പാടി പുകഴ്ത്തിയ ആളുകൾ ഇപ്പം എന്തിനാ കോടതി ഇങ്ങനെ ചോദിക്കുമ്പോൾ മാറ്റി പറയണത്? കോടതി അതേ കോടതികൾ തന്നെയാണല്ലോ നിലവിലുള്ളത്. അപ്പം അന്ന് കോടതി പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായി പരാമർശം നടത്തി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മാധ്യമങ്ങളും പ്രതിപക്ഷവും അത് കൊട്ടിഘോഷിച്ചു. ഇപ്പോൾ കോടതി ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനെ സംശയദൃഷ്ടിയോടുകൂടി കാണുന്നു. നിയമപരമായി കേസ് നടക്കട്ടെ, നിയമവിരുദ്ധമായിട്ട് ഗവൺമെൻറ് അതിനെ സംശയദൃഷ്ടിയോടെ ശ്രീകാലം രാജ്യത്തിന് കണ്ടില്ല. ഇതൊരു പുതിയ ബെഞ്ചിലാണ്, നേരത്തെ ജസ്റ്റിസ് മോഹനാണ് പരിശോധിച്ചിരുന്നത്, ഇന്ന് പുതിയൊരു ജഡ്ജിയുടെ മുന്നിലേക്ക് ഹൈക്കോടതിയിലെ ബെഞ്ച് മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നു. ആ ജഡ്ജി ആദ്യമായി പരിഗണിക്കുന്ന ഒരു കേസിൽ ചോദിച്ച നിഷ്കളങ്കമായ സ്വാഭാവികമായ ഒരു ചോദ്യമെന്നേ ശ്രീ കാനം പറഞ്ഞുള്ളൂ, നിഷേധിച്ചില്ല. അല്ല, ഞാൻ ഈ ബെഞ്ച് മാറ്റത്തെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞോട്ടെ? പറഞ്ഞോളൂ. അല്ല, ഇവിടെ ബെഞ്ച് മാറി എന്നുള്ളതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ പ്രതിപക്ഷ കക്ഷി നേതാക്കന്മാരും ഒരുപാട് പ്രസ്താവനകൾ നടത്തി. ഇത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും അടിസ്ഥാനമുള്ള ഒരു കാര്യമാണോ? കേരള ഹൈക്കോടതി അല്ലെങ്കിൽ കേരളത്തിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഉണ്ടായ കാലം മുതൽ 3 വെക്കേഷൻ കഴിയുമ്പോൾ ബെഞ്ച് മാറുന്നതൊരു ഒരു സാധാരണ നടപടിയല്ലേ? ഒരു റൊട്ടീൻ പ്രൊസീജിയർ അല്ലേ ഇത്? ഓണം കഴിയുമ്പോൾ, ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ, മധ്യവേനൽ അവധി, ഈ 3 വെക്കേഷൻ കഴിയുമ്പോഴും കോടതിയിൽ ബെഞ്ച് മാറലും അതുപോലെ തന്നെ സബ്ജക്റ്റ് മാറലും സാധാരണ പതിവാണ്. ഇപ്പോൾ ഇത്തവണ അതുപോലെ ഒരു മാറ്റമുണ്ടായി, ചീഫ് ജസ്റ്റിസിൻ്റെ സബ്ജക്റ്റിലും മാറ്റം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നത് ശരിയാണോ? ഇത് കോടതി ഉണ്ടായ കാലം മുതലല്ലേ? ഇത് ചീഫ് ജസ്റ്റിസിൻ്റെ അബ്സല്യൂട്ട് ആയിട്ടുള്ള ഒരു അധികാരത്തിൽ പെട്ടതാണ്. ആ ചീഫ് ജസ്റ്റിസിൻ്റെ അങ്ങനെ പൂർണ്ണമായ പ്രൊറോഗേറ്റീവ് പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഓരോ ചർച്ച നടത്തുന്നതും വിമർശിച്ച് പ്രസ്താവന ഇറക്കുന്നതും ശരിയാണോ? അപ്പോൾ ചീഫ് ജസ്റ്റിസിന്റെ പൂർണ്ണ അധികാരത്തിൽപ്പെട്ട കാര്യമാണ് ഈ ജഡ്ജിമാരുടെ പരിഗണനാ വിഷയങ്ങൾ മാറ്റുന്നത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, അതാണ് പ്രധാനവും. ഇവിടെ ശ്രീ ബാബു പറഞ്ഞതുപോലെ നിഷ്കളങ്കമായി തന്നെ അതിനെ കാണാവുന്നതല്ലേ ഉള്ളൂ ആ ബെഞ്ച് മാറ്റത്തെ? ഇല്ല, അതിന് അത് സംബന്ധിച്ച് ഞാനൊരു ഈ സന്ദർഭത്തിൽ ഒരു പരാമർശം, അതൊക്കെ ഹൈക്കോടതിയുടെ റുട്ടീനായിട്ടുള്ള ബിസിനസ്, അത് ഹൈക്കോടതി അവർക്ക് പരമാധികാരമുണ്ട്, അവർക്കത് ചെയ്യാം. അതല്ല ഞാൻ പറയുന്ന പ്രശ്നം, അതല്ല ഒരു ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം. ഇവിടെ ഇപ്പോൾ വിനു പറഞ്ഞതുപോലെ, ബാബു പറഞ്ഞതുപോലെ, ജോയി കൈതാരം കൊടുത്തിരിക്കുന്നത് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, അത് ഒരു ക്രിമിനൽ മിസലിനിയസ് പെറ്റീഷനാണ്. ആ ക്രിമിനൽ മിസലിനിയസ് പെറ്റീഷൻ സ്റ്റാൻഡ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഹൈക്കോടതി അതിനുള്ള അനുവാദം കൊടുത്തത്. ബാബുവിൻ്റെ അത്രയും നിയമ വൈദഗ്ധ്യമില്ലെങ്കിലും ആ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു PIL ഒരു CMB വ്യത്യസ്തമാണ്. ആ അതിൽ ഒരു പരാതിക്കാരന്, ഒരു പൗരന് ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സംശയത്തിന് അതീതമായിരിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു പൗരനും ഏത് സമയത്തും ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടാനുള്ള മൗലികമായിട്ടുള്ള അവകാശമുണ്ട്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ വിഷയം, മുഖ്യമന്ത്രി ഇവിടെ ഒരു
പുതിയ സമിതി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? നമുക്ക് രാജ്യ സൈബർ ക്രൈമിനെ സംബന്ധിച്ചൊരു നിയമമുണ്ട്. ആ സൈബർ ക്രൈമിനെ സംബന്ധിച്ചുള്ള നിയമത്തിൽ സൈബർ പോലീസ് ആവശ്യപ്പെട്ടെങ്കിൽ മാത്രമേ, പോലീസ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ മാത്രമേ സേവനദാതാവിന് ഏതെങ്കിലും ഒരു ഹാർഡ് ഡിസ്ക് ഡീകോഡ് ചെയ്യാനോ അല്ലെങ്കിൽ റിട്രീവ് ചെയ്യാനോ അതിനാവശ്യമായ ടെക്നോളജി അവർക്ക് ഉപയോഗിക്കാൻ കഴിയും. മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മുഖ്യമന്ത്രി നിയോഗിച്ച സമിതിയിലെ എല്ലാം എനിക്ക് ബഹുമാന്യരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവർക്ക് ഈ കാര്യത്തിലുള്ള വൈദഗ്ധ്യത്തെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. ഞാൻ ചോദ്യം ചെയ്യുന്നു, അവരും അത് അംഗീകരിക്കും എന്ന് തീരുമാനിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, ഒരു കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചെയ്യേണ്ടത് സൈബർ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻ്റാണ്. അതിന് ലാബറട്ടറി ഉണ്ട്, അതിന് ഉണ്ട്. സാങ്കേതിക വിദ്യ ഉപയോഗിക്കണമെങ്കിൽ അതിന് നിയമം നൽകുന്ന കാര്യങ്ങളുണ്ട്. നിയമത്തിൻ്റെ പരിരക്ഷയില്ലാതെ നാട്ടുനടപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം എന്ന് പറഞ്ഞാൽ കോടതിയിൽ ആരാണത് പരിഗണിക്കുക? അതുകൊണ്ട് പ്രതിപക്ഷം അതുമായി സഹകരിക്കേണ്ട എന്ന് തീരുമാനിച്ചത് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം പരിശോധിക്കാൻ ഒരു സമിതിയെ വെച്ച് പരിശോധിക്കാൻ, ജുഡീഷ്യൽ അന്വേഷണം അല്ലല്ലോ ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനാണെങ്കിൽ പോലും അവർ അതിൻ്റെ വൈദഗ്ധ്യമുള്ളവരെയാണ് ഈ ജോലി ഏൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷം സഹകരിക്കാതിരുന്നത്. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നത്തിൽ സ്വാഭാവികമായിട്ടും അത് പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഗവൺമെൻറ്റിന് കൊടുക്കണം, പോലീസിന് കൊടുക്കണം. ഇവിടെ ജോയി കൈതാരത്തിന് എന്താ അവകാശം എന്ന് ചോദിച്ചു.